വളരെ ചെറിയ കാലം കൊണ്ട് മലയാള സിനിമയിലെ അനിഷേധ്യ സാന്നിധ്യമായി മാറിയ കലാകാരനാണ് സായ്കുമാർ. നായകനായി വന്ന് കോമഡി കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് സ്വഭാവ നടനായി മലയാളികളെ അത്ഭുതപ്പെടുത്തിയ നടനാണ് അദ്ദേഹം. പേടിപ്പെടുത്തുന്ന മുഖഭാവവും പരുഷമായ ശരീരഭാഷയുമല്ല അഭിനയ സാധ്യതകളുടെ മറ്റൊരു തലമാണ് വില്ലൻ വേഷങ്ങൾ എന്ന് മലയാളികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കലാകാരനും കൂടിയാണ് സായ്കുമാർ. പാദമുദ്രകളിൽ ഈ ആഴ്ച ശ്രീ സായ്കുമാറിന്റെ ജീവിതത്തിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി 1977 വിടരുന്ന മുട്ടുകൾ എന്ന ചിത്രത്തിൽ ചൈൽഡ് ആർട്ടിസ്റ്റായി വേഷമിട്ടെങ്കിലും 1989 പുറത്തിറങ്ങിയ റാംജിറാവ് സ്പീക്കിംഗ് എന്ന സിനിമയിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സായ്കുമാർ തന്റെ ജൈത്രയാത്ര തുടങ്ങിയത്. ബ്ലോക്ക് ബസ്റ്റർ സിനിമയായ റാംജിറാവ് സ്പീക്കിംഗിലെ ബാലകൃഷ്ണൻ എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് സായ്കുമാറിന്റെ ജീവിതം ഒരു സിനിമാ കഥ പോലെ മാറ്റി എഴുതപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് ഇങ്ങോട്ട് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന നിരവധി സിനിമകളിൽ അഭിനയിക്കാൻ സായ്കുമാറിന് അവസരം ലഭിച്ചു. സായ്കുമാർ, മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ് എന്നിവരുടെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അത്തരം സിനിമകൾ അക്കാലത്ത് സൂപ്പർ ഹിറ്റുകളായിരുന്നു. സൗഹൃദം, തുടർക്കഥ, ഘോഷയാത്ര, അനന്തവൃത്താന്തം, തുവൽ സ്പർശം എന്നീ സിനിമകൾ ഈ കൂട്ടുകെട്ടിന്റെ ഉൽപ്പന്നങ്ങളായിരുന്നു. സായ്കുമാറിലെ നടനെ തിരിച്ചറിഞ്ഞ ചില സംവിധായകർ തങ്ങളുടെ സിനിമകളിലെ അഭിനയ സാധ്യത കൂടിയ കഥാപാത്രങ്ങളെ അദ്ദേഹത്തെ ഏൽപ്പിക്കാൻ തുടങ്ങി. അതിൽ കോമഡി കഥാപാത്രങ്ങളും നെഗറ്റീവ് റോളുകളും ഉൾപ്പെട്ടിരുന്നു. സാന്ദ്രം, ഗൃഹപ്രവേശം, മക്കൾ മാഹാത്മ്യം, ആയുഷ്കാലം എന്നിവ അത്തരത്തിലുള്ളതായിരുന്നു. നാടകത്തിലൂടെ സിനിമയിലേക്ക് വന്ന സായ്കുമാറിന് നാടക പ്രവർത്തകരുടെ കഥ പറഞ്ഞ മാന്നാർമത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലൂടെ മറ്റൊരു ശക്തമായ കഥാപാത്രത്തെ മലയാളികൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു. സായ്കുമാറിന്റെ സ്വർണ കാലഘട്ടം ആരംഭിക്കുന്നത് 1990s. സൂപ്പർ താരങ്ങളുടെ അത്ര തന്നെ പ്രാധാന്യമുള്ള സഹനടനായും വില്ലനായും അഭിനയിക്കാൻ സായ്കുമാറിന് അക്കാലത്ത് ഭാഗ്യം ലഭിച്ചു. ആറാം തമ്പുരാൻ, നരസിംഹം, താണ്ഡവം, വല്യേട്ടൻ, വേഷം എന്നിവ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കൂടെ സായ്കുമാർ തകർത്തഭിനയിച്ച സിനിമകളാണ്. കോമഡി കഥാപാത്രങ്ങളിൽ നിന്നും സ്വഭാവ നടനിൽ നിന്നും മാറി പൂർണ്ണമായും വില്ലൻ വേഷങ്ങളായിരുന്നു പിന്നീട് സായ്കുമാറിനെ തേടിയെത്തിയത്. 2004 പുറത്തിറങ്ങിയ സേതുരാമയ്യർ CBI എന്ന ചിത്രത്തിൽ പഴയ നടൻ സുകുമാരനെ അതേപടി അനുകരിച്ച് സായ്കുമാർ അവതരിപ്പിച്ച സത്യദാസ് എന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ ഒരു പൊൻതൂവൽ തന്നെയായിരുന്നു. സൂപ്പർ താരങ്ങളുടെ കൂടെ സഹായിയായും സുഹൃത്തായും വില്ലനായും സായ്കുമാർ നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എന്നീ താരങ്ങളുടെ അച്ഛനായും വേഷമിടാൻ സായ്കുമാറിന് കഴിഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ അപാരമായ അഭിനയ സാധ്യതകളെ തന്നെയാണ് തുറന്നുകാട്ടുന്നത്. ഛോട്ടാ മുംബൈ, മൈ ബോസ് എന്നിവ അതിന് ശക്തമായ ഉദാഹരണങ്ങളാണ്. ആനന്ദഭൈരവി എന്ന ചിത്രത്തിലൂടെ മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന അവാർഡടക്കം നിരവധി അവാർഡുകൾ ഇതിനോടകം തന്നെ സായ്കുമാറിനെ തേടിയെത്തിയിട്ടുണ്ട്. ആനന്ദഭൈരവിയിലെ കഥകളി നടനായുള്ള സായ്കുമാറിന്റെ രംഗപ്രവേശം ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തന്നെ അത്ഭുതമുളവാക്കുന്ന രീതിയിലുള്ളതായിരുന്നു. രാജമാണിക്യം എന്ന സിനിമയിലെ രാജരത്നം പിള്ള എന്ന കഥാപാത്രവും അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. സ്ഥിരം വില്ലൻ വേഷങ്ങളിൽ നിന്ന് സ്വഭാവ നടനിലേക്ക് കൂടി സായ്കുമാർ തിരിച്ചു വന്ന കാലഘട്ടമായിരുന്നു അത്. കൊമേഡിയനെന്നോ വില്ലനെന്നോ സ്വഭാവ നടനെന്നോ വേർതിരിക്കാൻ പറ്റാത്ത അഭിനയ സിദ്ധിക്കുടമയാണ് സായ്കുമാർ. ട്രാഫിക്, അൻവർ എന്നീ സിനിമകളിൽ സായ്കുമാർ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ നിലവാരം അത്ര ഉയർന്നതായിരുന്നു. പ്രായക്കൂടുതലുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുമ്പോഴും തന്നിലെ അപാരമായ അഭിനയ പാടവം സായ്കുമാർ പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഛോട്ടാ മുംബൈ, സൗണ്ട് തോമ എന്നിവ അതിന് തെളിവാണ്. ഈ രണ്ട് സിനിമകളിലും നായകന്മാരെ കടത്തിവെട്ടുന്ന പ്രകടനമാണ് സായ്കുമാർ കാഴ്ചവെച്ചത്. അടുത്തടുത്ത സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്യേണ്ടി വന്നാൽ പോലും ഒരു സാമ്യവും വരാതിരിക്കാൻ ശരീരഭാഷയിലും ഡയലോഗ് പ്രസന്റേഷനിലും വളരെയേറെ ശ്രദ്ധ പുലർത്തുന്ന നടനാണ് സായ്കുമാർ. കുഞ്ഞിക്കൂനനിലെ ഗരുഡൻ വസു അദ്ദേഹത്തിന്റെ വില്ലൻ വേഷങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും ഭീകരവുമായിരുന്നു. സാധാരണ തിരക്കഥ തയ്യാറാക്കുമ്പോൾ അഭിനേതാക്കളെ മനസ്സിൽ കാണാറുണ്ടെന്ന് എല്ലാ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും പറയാറുണ്ട്. എന്നാൽ സായ്കുമാറിന് അതിന്റെ ആവശ്യമില്ല. ചെറുപ്പക്കാരൻ മുതൽ മുത്തശ്ശൻ വരെ, കൊമേഡിയൻ മുതൽ ഭീകരനായ വില്ലൻ വരെ, പോലീസുകാരൻ മുതൽ കലാകാരൻ വരെ എല്ലാ കഥാപാത്രങ്ങളും സായ്കുമാറിൽ ഭദ്രമാണ്. പ്രശസ്ത നടനായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെയും വിജയലക്ഷ്മി അമ്മയുടെയും മകനായ സായ്കുമാർ 1963 April 14 കൊട്ടാരക്കരയിലാണ് ജനിച്ചത്. അരുന്ധതി, വൈഷ്ണവി എന്നിവരാണ് മക്കൾ. സായ്കുമാറിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച പുതിയ താരത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.